മഞ്ഞുപോലെ. ഹൃദയസുധാരസം ആത്മവിലീനമർമ്മരം ഭാവനാലോലദീപ്തം അക്ഷരങ്ങൾ തൻ സ്വച്ഛമാം പ്രവാഹം നിർമ്മലം മഞ്ഞുപോലെ. നിർമ്മലം മഞ്ഞുപോലെ. നിർമ്മലം മഞ്ഞുപോലെ. എൻ്റെ പേര് വീണ പ്രകാശ്. കവിതയുടെ പേര് ഒരമ്മയുടെ നൊമ്പരം. ഞാൻ ഈ കവിത എഴുതാനുണ്ടായിരുന്ന സാഹചര്യം, ഒരു അമ്മയുടെ മനസ്സിൽ മോഹിച്ചു കിട്ടിയ ഒരു നിധി, വളരെ നാളുകൾക്ക് ശേഷം കിട്ടിയ ഒരു നിധി, ജനിച്ച് കുറച്ച് നാളാകുമ്പോൾ തന്നെ മരണപ്പെട്ടു പോകുന്ന ആ വേദന, മനസ്സിലെ ഒരമ്മയുടെ വികാരങ്ങളെയാണ് ഞാനിതിൽ തൊട്ടു കാണിക്കുന്നത്. ഈ കവിത എൻ്റെ മനസ്സിൽ ഇന്നും വല്ലാത്തൊരു നൊമ്പരമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്തെന്ന് വെച്ചാൽ, ഞാൻ ഈ കവിത എഴുതി 2 ദിവസം കഴിഞ്ഞപ്പോൾ ആലുവയിലൊരു പിഞ്ചു കുഞ്ഞ് ദാരുണമായി കൊല്ലപ്പെട്ടത് അതെൻ്റെ മനസ്സിനെ വല്ലാതെ നോവിച്ചു. ഞാനിത് എഴുതിയതിന് ശേഷം വന്ന ആ കവിത ആയതുകൊണ്ട് തന്നെ എൻ്റെ ഈ കവിത എൻ്റെ ജീവിതത്തിൽ നിന്നും എൻ്റെ മനസ്സിൽ നിന്നും മായാതെ മറയാതെ എന്നും നിൽക്കുന്നുണ്ട്. നിർമ്മലം മഞ്ഞുപോലെ. അമ്മ തൻ താരാട്ടിൻ ഈണം കേട്ടില്ലേ മകളെ, അമ്മ തൻ താരാട്ടിൻ ഈണം കേട്ടില്ലേ, പൊന്നോമനീ നിന്റെ മിഴി തുറക്കില്ലേ, പൊന്നാര പൊന്നും കുടമല്ലേ, തങ്കമേ പൊന്നാര പൊന്നും കുടമല്ലേ നീ, അമ്മ തൻ താരാട്ടിൻ ഈണം കേട്ടില്ലേ മകളെ, അമ്മ തൻ താരാട്ടിൻ ഈണം കേട്ടില്ലേ. എത്ര ജന്മങ്ങളായി കൊതിച്ചു കിട്ടിയ നിധിയല്ലേ നീ, എന്നെ വിട്ടു പോകരുതൻ മകളെ, എൻ പൊന്മകളെ. എത്ര ജന്മങ്ങളായി കൊതിച്ചു കിട്ടിയ നിധിയല്ലേ നീ, എന്നെ വിട്ടു പോകരുതൻ മകളെ, എൻ പൊന്മകളെ. അമ്മിഞ്ഞ നീ നുകർന്നപ്പോൾ ഞാൻ നനച്ചില്ല മകളെ, നീ എന്നിൽ നിന്നും അകലുമെന്ന് എൻ മകളെ, നീ എന്നിൽ നിന്നും അകലുമെന്ന് അമ്മ തൻ താരാട്ടിൻ ഈണം കേട്ടില്ലേ മകളെ, അമ്മ തൻ താരാട്ടിൻ ഈണം കേട്ടില്ലേ, പൊന്നോമനേ നിന്റെ മിഴി തുറക്കില്ലേ നീ, പുന്നാര പൊന്നും കുടമല്ലേ, തങ്കമേ പുന്നാര പൊന്നും കുടമല്ലേ നീ, അമ്മ തൻ താരാട്ടിൻ ഈണം
മകളെ അമ്മ തൻ താരാട്ടിൻ ഈണം കേട്ടില്ലേ? കുഞ്ഞോടുപ്പിടുവിച്ചു കൊതി തീർന്നില്ല, മുല്ലപ്പൂ ചൂടിച്ചു കൊതി തീർന്നില്ല. കുഞ്ഞോടുപ്പിടുവിച്ചു കൊതി തീർന്നില്ല, മുല്ലപ്പൂ ചൂടിച്ചു കൊതി തീർന്നില്ല. പാദസരത്തിൻ കിലുക്കം കേട്ടും കുപ്പിവളകൾ തൻ സ്വരങ്ങൾ കേട്ടും, പാദസ്വരത്തിൻ കിലുക്കം കേട്ടും കുപ്പിവളകൾ തൻ സ്വരങ്ങൾ കേട്ടും കൊതി തീർന്നില്ല, അമ്മ തൻ കൊതി തീർന്നില്ല. മകളെ നീ തിരിച്ചു വരൂ, എൻ മകളെ തിരിച്ചു വരൂ, എൻ മകളെ തിരിച്ചു വരൂ. അമ്മ തൻ താരാട്ടിൻ ഈണം കേട്ടില്ലേ മകളെ? അമ്മ തൻ താരാട്ടിൻ ഈണം കേട്ടില്ലേ? പൊന്നോമനെ നീന്റെ മിഴി തുറക്കില്ലേ? നീ പുന്നാര പൊന്നും കുടമല്ലേ തങ്കമേ, പുന്നാര പൊന്നും കുടമല്ലേ നീ? അമ്മ തൻ താരാട്ടിൻ ഈണം കേട്ടില്ലേ മകളെ? അമ്മ തൻ താരാട്ടിൻ ഈണം കേട്ടില്ലേ? നിർമ്മലം മഞ്ഞുപോലെ. എൻ്റെ പേര് റോബിൻ പള്ളുരുത്തി. ഞാൻ കാവ്യനീതി എന്ന കവിതയാണ് ഇവിടെ ആലപിക്കുന്നത്. കവിതയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് കാലികമായ പശ്ചാത്തലത്തിൽ ഉടലെടുത്ത ഒരാശയമാണ്. ഇന്നത്തെ കാലികമായ സംഭവങ്ങളും അതോടൊപ്പം ഭൂതകാലത്തിൽ നമ്മളെ സ്വാധീനിച്ച ചില പേരുകളും വാക്കുകളും പ്രവൃത്തികളും ഇവയെല്ലാം കോർത്തിണക്കാൻ ശ്രമിക്കുമ്പോഴും അത് ആർക്കും മുറിവേൽക്കാത്ത രീതിയിലാവണം എന്നുള്ളത് കൊണ്ട് തന്നെ പേരുകളുടെ പശ്ചാത്തലമോ നാടുകളുടെയോ വാക്കുകളിലൂടെ ഞാൻ ഇവിടെ പറയുന്നില്ല. എന്നിരുന്നാലും കവിതയിലൂടെ ഞാൻ പറയാൻ ശ്രമിക്കുകയാണ്. നിർമ്മലം മഞ്ഞുപോലെ. കുന്തമുന പോലെ കൂർത്ത കാവ്യങ്ങളാൽ പണ്ടേ മരവിച്ച മർത്യൻ്റെ ചിന്തകൾക്കുള്ളിൽ എരിയുന്ന കനലിൻ്റെ വിത്തുകൾ നട്ട്, നിറമല്ല മതമല്ല കുലമല്ല വലുത്, നേരുള്ള നെറിയുള്ള മനസ്സാണ് വലുതെന്ന് നാരായത്തുമ്പിനാലോലയിലെഴുതി വിപ്ലവം പറഞ്ഞതും ഭൂതകാലം കവർന്നൊരു കാവ്യനീതി. നാരായത്തുമ്പിനാലോലയിലെഴുതി വിപ്ലവം പറഞ്ഞതും ഭൂതകാലം കവർന്നൊരു കാവ്യനീതി. കാലങ്ങൾ പിന്നിട്ട് പായുന്ന ലോകം കാണാനോ കേൾക്കാനോ ഓർക്കാനോ നിൽക്കാതെ ഒരു തുണ്ടു തുണിയുടെ
കൊടികൾക്കു മുന്നിൽ അടരാടി വീഴുമ്പോൾ പുത്തനോർമ്മയായി മാറുന്നതോ മണ്ണിൽ ചോരതൻ നിറമുള്ള കാവ്യനീതി. പുത്തനോർമ്മയായി മാറുന്നതോ മണ്ണിൽ ചോരതൻ നിറമുള്ള കാവ്യനീതി. ഇന്നെന്നതും നാളെ കഥയായി മാറുമ്പോൾ ആറടി മണ്ണിന് ഉടമകളേറുമ്പോൾ ഇനി ഭാവികാലം ചൊല്ലും നേരായ നേരിൻ്റെ അറിയാത്ത പേരാവാം കാലത്തിൻ കയ്യിലെ കാവ്യനീതി. ഇന്നെന്നതും നാളെ കഥയായി മാറുമ്പോൾ ആറടി മണ്ണിന് ഉടമകളേറുമ്പോൾ ഇനി ഭാവികാലം ചൊല്ലും നേരായ നേരിൻ്റെ അറിയാത്ത പേരാവാം കുന്തമുന പോലെ കൂർത്ത കാവ്യങ്ങളാൽ പണ്ടേ മരവിച്ച മർത്യൻ്റെ ചിന്തകൾക്കുള്ളിൽ എരിയുന്ന കനലിൻ്റെ വിത്തുകൾ നട്ട് നിറമല്ല മതമല്ല കുലമല്ല വലുത് നേരുള്ള നെറിയുള്ള മനസ്സാണ് വലുതെന്ന് നാരായത്തുമ്പിനാലോലയിൽ എഴുതിയ കാലത്തിൻ കയ്യിലെ കാവ്യനീതി. കാലത്തിൻ കയ്യിലെ കാവ്യനീതി. നിർമ്മലം മഞ്ഞുപോലെ. എൻ്റെ പേര് പ്രശോഭ AC, കങ്ങരപ്പടിയിൽ നിന്ന് വരുന്നു. ആലിലത്താലി എന്ന കവിത വനിതാ ദിനാഘോഷത്തോടെ ബന്ധമായിട്ട് പ്രണയം എന്ന വിഷയത്തെ ആസ്പദമാക്കി രചിച്ച ഒരു കവിതയാണ്. അപ്പോൾ നഷ്ടപ്രണയങ്ങൾ എല്ലാവരിലും ഉണ്ടാകും. പ്രകൃതി തന്നെ പ്രണയത്താൽ അധിഷ്ഠിതമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ നൊമ്പരത്തിൻ്റെ ഭാഗമായിട്ട് എഴുതിയ ഒരു കവിതയാണ് ആലിലത്താലി. നിർമ്മലം മഞ്ഞുപോലെ. ഒരു നുള്ളു കുങ്കുമം കരുതിയോ നീ എൻ്റെ സിന്ദൂരരേഖയിൽ ചാർത്തിയിടുവാൻ. ഒരു നുള്ളു കുങ്കുമം കരുതിയോ നീ എൻ്റെ സിന്ദൂരരേഖയിൽ ചാർത്തിയിടുവാൻ. അന്നൊരു നാളിലെൻ കനവിലായി വന്നു നീ പട്ടുപുടവയാൽ എന്നെ മൂടിയില്ലേ. നിന്റെ കൈകളാൽ കോർത്തൊരു ആലിലത്താലിയൻ ഹൃദയത്തിൽ തൊട്ടു തലോടി മെല്ലെ. ഒരു നുള്ളു കുങ്കുമം കരുതിയോ നീ എൻ്റെ സിന്ദൂരരേഖയിൽ ചാർത്തിയിടുവാൻ. ഇടനെഞ്ചിൽ പൂവിട്ട മോഹത്തിൻ ചില്ലകൾ കുളിർത്തെന്നലിൽ മെല്ലെ ചാഞ്ചാടുന്നു. ചേലത്ത പുഞ്ചിരി നിറയുന്നുവോ നിന്റെ വദനത്തിൽ ചെമ്മേ കാന്തിയോടെ. ഒരു നുള്ളു കുങ്കുമം കരുതിയോ നീ എൻ്റെ സിന്ദൂരരേഖയിൽ ചാർത്തിയിടുവാൻ. ചേലൊത്ത പുഞ്ചിരി നിറയുന്നുവോ നിന്റെ വദനത്തിൽ ചെമ്മേ കാന്തിയോടെ. കുളിർത്തെന്നലിൽ നാണം കുണുങ്ങുന്ന പൂവിൻ ചാരുത എന്നിൽ നിറയുന്നു നീ ചാരയുള്ളപ്പോൾ. സീമന്തരേഖയെ കുങ്കുമം തഴുകുമ്പോൾ എൻ്റെ ഹൃദയത്താൽ നിന്നെ ചേർത്തു പുൽകാം. ഒരു നുള്ളു കുങ്കുമം കരുതിയോ നീ എൻ്റെ സിന്ദൂരരേഖയിൽ ചാർത്തിയിടുവാൻ. സീമന്തരേഖയെ കുങ്കുമം തഴുകുമ്പോൾ എൻ്റെ ഹൃദയത്താൽ നിന്നെ ചേർത്തു പുൽകാം. അന്നൊരു നാളിലെൻ കനവിലായി വന്നു നീ പട്ടുപുടവയാൽ എന്നെ മൂടിയില്ലേ.
നിന്റെ കൈകളാൽ കോർത്തൊരു വാലിലെത്താലി എൻ ഹൃദയത്തിൽ തൊട്ടു തലോടി മെല്ലെ. ഒരു നുള്ളു കുങ്കുമം കരുതിയോ നീ എൻ്റെ സിന്ദൂരരേഖയിൽ ചാർത്തിയിടുവാൻ. ഒരു നുള്ളു കുങ്കുമം കരുതിയോ നീ എൻ്റെ സിന്ദൂരരേഖയിൽ ചാർത്തിയിടുവാൻ. നിർമ്മലം മഞ്ഞുപോലെ. എൻ്റെ പേര് സലി കെ എസ്. ഈ കവിതയുടെ പേര് ശവഭോഗം. പ്രാചീന കാലത്ത് ഏതാനും ചില ബ്രാഹ്മണ ഗോത്രങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു ദുരാചാരമാണ് ശവഭോഗം. അതുപോലെ തന്നെ മൊറോക്യൻ പുരോഹിതരുടെ ഇടയിലും ഈ ദുരാചാരം ഉണ്ടായിരുന്നു. അതായത് വിവാഹിതയാകാത്ത ഒരു ബ്രാഹ്മണ പെൺകുട്ടി മരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവൾക്ക് സ്വർഗലോകം ലഭിക്കില്ല എന്നായിരുന്നു വിശ്വാസം. ആ കന്യകയായ ബ്രാഹ്മണ പെൺകുട്ടിക്ക് സ്വർഗലോകം ലഭിക്കണമെങ്കിൽ അവളുടെ കന്യകത്വം കവർന്നിടണം. ആ കന്യകത്വം കവർന്നിടുവാൻ വേണ്ടി, അതായത് ആ മരിച്ച ശവശരീരത്തിൻ്റെ കന്യകത്വം കവർന്നിടുവാൻ വേണ്ടി അന്ന് അവർ നിയോഗിച്ചിരുന്നത് ചണ്ടാലനെയായിരുന്നു. ആ ചണ്ടാലൻ ഒരു ശവശരീരത്തെ, കന്യകയായ ഒരു ശവശരീരത്തെ പ്രാപിക്കുമ്പോൾ അവൻ്റെ മനസ്സിലുള്ള അല്ലെന്നുണ്ടെങ്കിൽ ആ ശവശരീരത്തിനുണ്ടാകുന്ന ആ വികാരങ്ങളെയാണ് ഞാൻ ഈ കവിതയിലൂടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. നിർമ്മലം മഞ്ഞുപോലെ. ഋതുവിൻ കരങ്ങൾ നിതാന്ത നിദ്രയിലേക്ക് അവളെ ആനയിച്ചിട്ടും രതിക്രീഡകളൊക്കായി അവളെ വീണ്ടും അണിയിച്ചൊരുക്കി മാറ്റപ്പെടുവാൻ മടിക്കുന്ന തത്വസംഹിതകൾ. മൃത്യുവിൻ കരങ്ങൾ നിതാന്ത നിദ്രയിലേക്ക് അവളെ ആനയിച്ചിട്ടും രതിക്രീഡകൾക്കായി അവളെ വീണ്ടും അണിയിച്ചൊരുക്കി മാറ്റപ്പെടുവാൻ മടിക്കുന്ന തത്വസംഹിതകൾ. പള്ളിയറയിലെ സപ്രപഞ്ചം അന്നാദ്യമായി സൗഗന്ധിക പുഷ്പങ്ങൾ കൊണ്ടലങ്കരിച്ചു. ഇന്നവളുടെ അന്ത്യരാത്രിക്ക് ശേഷമുള്ളൊരാദ്യരാത്രി. പള്ളിയറയിലെ സപ്രപഞ്ചം അന്നാദ്യമായി സൗഗന്ധിക പുഷ്പങ്ങൾ കൊണ്ടലങ്കരിച്ചു. ഇന്നവളുടെ അന്ത്യരാത്രിക്ക് ശേഷമുള്ളൊരാദ്യരാത്രി. യമദേവൻ വന്നു പോയിട്ടും കാമദേവൻ്റെ വരവിനായി കാത്തിരിക്കുന്നവൾ. യമദേവൻ വന്നു പോയിട്ടും കാമദേവൻ്റെ വരവിനായി കാത്തിരിക്കുന്നവൾ. നാലുകെട്ടിനകത്തളം അന്നു മലർക്കെ തുറന്നു ചണ്ടാലനെ പള്ളിയറയിലേക്കാനയിക്കാൻ. നാലുകെട്ടിനകത്തളം അന്നു മലർക്കെ തുറന്നു ചണ്ടാലനെ പള്ളിയറയിലേക്കാനയിക്കാൻ. ഭോഗിച്ചിടേണം ചണ്ടാലനിന്ന് വിളമതി വരുവോളം. ഭോഗിച്ചിടേണം ചണ്ടാലനിന്ന് വിളമതി വരുവോളം. ചണ്ടാലഭോഗം ശവഭോഗം അതുമാത്രം അവൾക്കിനി മോക്ഷപ്രദായകം. ചണ്ടാലഭോഗം ശവഭോഗം അതുമാത്രം അവൾക്കിനി മോക്ഷപ്രദായകം. അരുതേ എനിക്കാവില്ല നിന്നോടൊത്തൊരു രതിക്രിയ. ഇനിയും പാതിയടഞ്ഞിടാത്ത ആ കൺമിഴിക്കൂമ്പുകൾ തന്നെ നോക്കിക്കേഴുന്നുവോ. അരുതേ എനിക്കാവില്ല നിന്നോടൊത്തൊരു രതിക്രിയ. ഇനിയും പാതിയടഞ്ഞിടാത്ത ആ കൺമിഴിക്കൂമ്പുകൾ തന്നെ നോക്കിക്കേഴുന്നുവോ. അറിയാതെയെങ്കിലും ചണ്ടാലനവൻ രണ്ടടി പിന്നോട്ട് വച്ചുവോ. സ്ത്രീത്വം ഉണർത്തപ്പെടാത്ത ആ തളിർമേനിയെ തന്നിലേക്ക് വലിഞ്ഞു മുറുക്കിയപ്പോൾ. അറിയാതെയെങ്കിലും ചണ്ടാലനവൻ രണ്ടടി പിന്നോട്ട് വെച്ചവോ. സ്ത്രീത്വം ഉണർത്തപ്പെടാത്ത ആ തളിർമേനിയെ തന്നിലേക്കായി വലിഞ്ഞു മുറുക്കിയപ്പോൾ. എങ്കിലും ഭോഗിച്ചിടേണം പുരുഷരസമറിയിച്ചിടേണം. അവളുടെ കന്യകത്വം കവർന്നിടണം. അത് തമ്പുരാൻ നൽകിയ കൽപ്പനയാണ്. എങ്കിലും ഭോഗിച്ചിടേണം പുരുഷരസമറിയിച്ചിടേണം. അവളുടെ കന്യകത്വം കവർന്നിടണം. അത് തമ്പുരാൻ നൽകിയ കൽപ്പനയാണ്. ശിലായുഗത്തിലേക്കായി നടന്നിടുമീ ജനസഞ്ചയങ്ങൾക്കായി ഈ ചണ്ടാലൻ ഇനിയും എത്രയോ ശവഭോഗങ്ങൾ നടത്തിടേണം. ശിലായുഗത്തിലേക്കായി നടന്നിടുമീ ജനസഞ്ചയങ്ങൾക്കായി ഈ ചണ്ടാലൻ ഇനിയും എത്രയോ ശവഭോഗങ്ങൾ നടത്തിടേണം. നിർമ്മലം